ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന സാധനങ്ങൾ കുറച്ച് കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ വെക്കാവുന്ന ചില ഓർഗനൈസേഴ്സാണ് കേട്ടോ. ഞാൻ വാങ്ങിയതൊക്കെ വുഡൻ സാധനങ്ങളാണ് മിക്കവാറും ഒക്കെ വാങ്ങിച്ചിട്ടുള്ളത്. വുഡനാകുമ്പോൾ കുറേ ലാസ്റ്റ് ചെയ്യുമല്ലോ, ഒന്നും കേട് വരില്ല. നമുക്കിനി ഇടയ്ക്കൊന്ന് മാറ്റണം തോന്നി അത് വേറെ എന്തെങ്കിലും പർപ്പസിന് ഉപയോഗിച്ചിട്ട് നമുക്ക് പുതിയത് വാങ്ങി വെക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ കുറേ കാലത്തേക്ക് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വുഡൻ സാധനങ്ങളാണ് മേടിച്ചത്. അതിൽ ഒന്നാമത്തെ സാധനം ഞാൻ കാണിക്കാം. ഇങ്ങനൊരു ട്രേ ആണ് മേടിച്ചത്. ഈ ട്രേ എന്ന് പറയുന്നത് ഇതിൻ്റെ സൈസ് ഞാൻ മറന്നു കേട്ടോ. സൈസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, ആമസോൺ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പോയിട്ട് വാങ്ങാമല്ലോ. അങ്ങനത്തെ ഒരുപാടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ട്രേ ആണ്. ഇതിനകത്ത് കൊത്തുപണികളൊക്കെ ഉണ്ട്. നല്ലൊരു ആർട്ട് പീസാണിത്. അപ്പോൾ ഇത് ഞാൻ കിച്ചണിലെ എന്താ പറയുക, ഈ കൗണ്ടർ ടോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള ഒരു ഓർഗനൈസറാണ്, ഒരു ട്രേ ആണ്. പിന്നെ നമ്മൾ അടുത്ത മേടിച്ച സാധനം എന്ന് പറഞ്ഞാൽ ഇത് കാണാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഇതൊരു സിലിക്കോൺ എന്താ പറയുക മാറ്റാണ്. ഈ മാറ്റ് എന്ന് പറയുന്നത് 2 ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സിലിക്കോണാണ്, കണ്ടില്ലേ. ചൂടൊക്കെ താങ്ങും, നമുക്ക് ചൂടുള്ള സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഞാനിത് ഉപയോഗിക്കുന്നത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഒരു ഫ്ലവർ വേസ് ഉണ്ട്. അപ്പോൾ ആ ഫ്ലവർ വേസിൽ നിന്ന് വെള്ളം ചിലപ്പോൾ നനയ്ക്കുമ്പോൾ വെള്ളം ചിലപ്പോൾ ഉറ്റിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് അതിൻ്റെ ചുവട്ടിലാണ് എപ്പോഴും വെക്കുന്നത്. വെള്ളം പുറത്താവില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെക്കുന്നതാണ്. പിന്നെ പിന്നെ നമ്മൾ ഇത് സാധാരണ കടകളിലൊക്കെ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഇത് ടൂത്ത് പിക്ക്, ഇവിടെ ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ടൂത്ത് പിക്ക്. അത് നല്ല ഭംഗിയുള്ള ഒരു ബാംബു, 2 സൈഡിലും എന്താ പറയുക മുള്ളു പോലെയുള്ളതാണ് കേട്ടോ. നല്ലൊരു പാക്കിങ്ങുമാണ് ഇതിൻ്റെ. പിന്നെ ഞാൻ വാങ്ങിയ സാധനം എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, ഇതെന്ന് പറയുന്നത് ഉപ്പ്, കുരുമുളക് പൊടി, അതുപോലെ അച്ചാർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാവുന്ന ഒരു മരത്തിൻ്റെ ഓർഗനൈസറാണ് കേട്ടോ. ഇത് മരമാണ്, വുഡനാണ്, വുഡിൽ കാർവ് ചെയ്തിട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഉപ്പൊട്ടും വെള്ളമായിട്ടില്ല. കണ്ടോ, ഉപ്പ് ഇപ്പോഴും അതിനകത്ത് കുറച്ചേ ഇരിക്കുന്നുള്ളൂ, എങ്കിലും ആ ഉപ്പ് പൊടി തീർന്നുണ്ട് ഇതിനകത്ത്. കണ്ടില്ലേ, ഇപ്പോഴും ഇങ്ങനെ പൊടിയായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ ഉപ്പ് നമ്മൾ മരികയിലായിരുന്നു ആക്കി വയ്ക്കുക. ഉപ്പ് മരിക എന്നാണ് പറയുക പണ്ടത്തെ കാലത്ത്. മരത്തിൻ്റെ വേര്, പ്ലാവിൻ്റെ ഒക്കെ വേര് ഇങ്ങനെ കാർവ് ചെയ്തിട്ട് ഉള്ളിലിങ്ങനെ കാർവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരറ പോലെ ഉണ്ടാക്കി പിന്നെ അതിനൊരു അടപ്പം ഉണ്ടാവും, അതിങ്ങനെ നീക്കാം. അങ്ങനെയൊക്കെയുള്ള ഉപ്പ് മരിക എന്നാണ് പറയുക പണ്ടത്തെ കാലത്ത്. ഉപ്പ് വെള്ളമായി പോവില്ല, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ ഈ വുഡൻ വാങ്ങാൻ കാരണം. ആ ഒരു ഓർമ്മയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചത്. ഉപ്പ് വെള്ളമാവില്ല. ഞാൻ പിന്നെ എന്താ പറയുക, നമ്മുടെ പോർസലൈൻ അങ്ങനെയുള്ള ഒരു സെറ്റും എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പാക്കി വയ്ക്കാം, കുരുമുളക് പൊടിയാക്കി വയ്ക്കാം, ഒന്നും കേടുവരില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇതിന് വെക്കാനൊരു ത്രികോണാകൃതിയിലുള്ള ഒരു ട്രേയും കൂടെ ഉണ്ട്, കണ്ടില്ലേ, ഓർഗനൈസ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു ആർട്ട് പീസും കൂടിയാണ്, കണ്ടില്ലേ. നല്ലൊരു ആർട്ട് പീസല്ലേ ഇത്, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ എന്താ പറയുക ഒരു ഷോ പീസായിട്ടും കൂടി നമുക്കിതിൽ ഉപയോഗിക്കാം. പിന്നെ ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രേ വാങ്ങിച്ചിരുന്നു, വലിയ ട്രേ, കുറച്ചും കൂടെ വലിയൊരു ട്രേ. ഇത് 10 ഇഞ്ചാണ് ഇതിൻ്റെ വീതി. ഇതിൻ്റെയും വീതി 10 ഇഞ്ചാണ്. കണ്ടോ, ഇത് കറക്റ്റാണ് വീതി. പക്ഷേ ഇത് ഔട്ടർ വീതിയാണ് 10 ഇഞ്ച്. അതെന്നോടൊരു അബദ്ധം പറ്റിയിട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ കറക്റ്റ് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റുമായിരിക്കും എന്നുള്ളതാണ് 10 ഇഞ്ചാകുമ്പോൾ ഞാൻ വിചാരിച്ചത്. പക്ഷേ പറ്റുന്നില്ല. കുഴപ്പമില്ല, എന്നാലും ഇങ്ങനെ വെക്കാം. ഇങ്ങനെ ഈ ട്രേയിൽ നമുക്ക് ചേർത്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചതായാലും ഇനി മാറ്റുന്നൊന്നുമില്ല, ഇടയ്ക്ക് തിരിച്ചൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ട്രേ തന്നെ മതിയെന്ന് വെച്ചു. ഇനിയും വലുതാകുമ്പോൾ ഡൈനിങ് ടേബിളിന് ഉള്ള സ്ഥലം ഉണ്ടാവില്ലല്ലോ. ഇത് നല്ല ട്രേ ആണ്, വുഡനാണ്, പ്ലൈവുഡ് അല്ല കേട്ടോ. ഇത് വുഡൻ പീസാണ്, കാർവുഡാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാണ്, കണ്ടോ, മരം തന്നെയാണ്, നന്നായിട്ട് വാർണിഷൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ആർട്ട് പീസാണ്. പിന്നെ അടുത്ത സാധനം എന്ന് പറയുന്നത് ഇതാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് അടുത്ത ഒരു സാധനം. ഇത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ, ഇതെൻ്റെ മക്കളെനിക്ക് വാങ്ങിച്ചു തന്നാണ്. മൂത്ത മോൻ അവൻ
സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഇത്. ഈ കത്തി എന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മുടെ കൈ അടുത്തുകൂടെ പോയാൽ മതി, തൊട്ടാൽ മുറിയും, അത്രയും മൂർച്ചയാണ്. പിന്നെ നല്ല വെയിറ്റുള്ള കത്തിയാണ്, നല്ല വെയിറ്റ് ഉണ്ട്. ഇതും ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഒരു നൈഫ് സെറ്റാണിത്. ഉറുമ്പ് വരുന്നുണ്ട് കേട്ടോ. അടുക്കളയിലൊക്കെ ഇപ്പം ഉറുമ്പിൻ്റെ ഒരു ഘോഷമാണ്, നിറയെ ഉറുമ്പ് വരും. അപ്പോൾ അടുക്കളയിലൊക്കെ നിറച്ച് ഉറുമ്പാണ്, ഇപ്പോൾ ഉറുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഒരു എന്താ പറയുക, ഒരു യൂട്ടിലിറ്റി സാധനം ഇതാണ്. ഇത് പക്ഷേ ഞാൻ വാങ്ങിച്ചതല്ല, മോൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇതിനകത്തൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, കത്തി മൂർച്ചയാക്കാനൊരു അരമൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ പലതരത്തിലുള്ള കത്തികളുണ്ട്, വലിയ കത്തിയുണ്ട്, പിന്നെ അതിൻ്റെ ചെറുത് കണ്ടോ, കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ചക്കയൊക്കെ മുറിക്കാൻ നല്ല എളുപ്പമാണ്, അത്രയും മൂർച്ചയുണ്ട്. അതാണ് ഇങ്ങനെയുള്ളൊരു കത്തിയുണ്ട് കണ്ടോ. ബ്രെഡൊക്കെ മുറിക്കണമെങ്കിൽ ഭയങ്കര മൂർച്ചയാണ്, ശ്രദ്ധിച്ച് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തൊട്ടാൽ മതി കൈ മുറിയും. അതാണ്. ഇപ്പം ഞാൻ 1-2 ഞാൻ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ മയക്കി വെച്ചിട്ടുണ്ട്. കാരണം അമ്മേനെ എനിക്ക് പേടിയാണ്. അമ്മ മുറി വന്നു കഴിഞ്ഞാൽ, അമ്മ എന്താ പറയുക, മുറി പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പേടിയാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഒരു ഓർഗനൈസർ, കത്തീൻ്റെ ഓർഗനൈസർ കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സാധനവും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, കൗണ്ടർ ടോപ്പ് ഓർഗനൈസേഷൻ തന്നെ. ഇതാണ് അടുത്ത സാധനം. അപ്പോൾ എൻ്റെ യൂട്ടൻസിൽസൊക്കെ കയ്യിലൊക്കെ ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ, ഫൈബറിൻ്റെയൊക്കെ ഓർഗനൈസേഴ്സിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിങ്ങനെ വീണ് പോവുക, വെറുതെ പ്ലെയിനായിട്ട് ട്രെയിലൊക്കെ വയ്ക്കുമ്പോൾ അത് വീഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ഓർഗനൈസർ വാങ്ങിയാൽ. ഇതിങ്ങനെ ഈ ഭാഗം ചെരിഞ്ഞിട്ടാണ് കേട്ടോ, ഇത് മുൻവശമാണ്, ഇത് പിൻവശമാണ്. ഇതിങ്ങനെ ചെരിഞ്ഞിട്ടാണ്. അപ്പോൾ വലിയതൊക്കെ നമുക്ക് പുറകിൽ വയ്ക്കാം. മരം ആയതുകൊണ്ട് തന്നെ ഫുൾ വുഡനാണ് കേട്ടോ അത്. ഇതൊരിക്കലും മറിഞ്ഞു വീണു പോവില്ല. വലിയ യൂട്ടൻസിൽസ് നമ്മുടെ എന്താ പറയുക, കയ്യിൽ സ്പൂണ്, അങ്ങനെയുള്ള ഫോർക്ക്, സ്പൂണ്, അങ്ങനെയുള്ളതൊക്കെ വയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാൻ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഇതും വുഡനാണ്. പിന്നെ ഇതിന് ചോട്ടിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബുഷൊക്കെ ഉണ്ട്, കണ്ടില്ലേ, 4 ബുഷുണ്ട്. അപ്പം കംപ്ലീറ്റ് വുഡൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാതെ വെക്കാം. ഇനി അഥവാ നനഞ്ഞാലും പ്രശ്നമില്ല, നമുക്ക് കുറച്ച് നേരം വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങും. അപ്പോൾ ഇതാണ് അടുത്ത ഒരു ഓർഗനൈസർ. പിന്നെ ഇത് ഇങ്ങനെ ഒരു ട്രേ ആണ്. ഈ ട്രേ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്നൊരു ട്രേ ആണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ കൗണ്ടർ ടോപ്പ് ഓർഗനൈസേഷന് വേണ്ടി എടുത്താണ്. കുറച്ച് മുമ്പ് വാങ്ങിച്ചതാണ്, കുറച്ച് കാലമായി വാങ്ങിച്ചിട്ട്. ഇത് ഉപയോഗിക്കാതെ നമ്മളിങ്ങനെ ഷെൽഫിൽ വയ്ക്കുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെടുത്തിട്ട് നമ്മുടെ സ്പൂൺസ്, വലിയ സ്പൂണ്, അതുപോലെ ഫോർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചട്ടുകം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത് ഇപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഫൈബറിൻ്റെ ഒക്കെയാണ് ഓർഗനൈസേഴ്സിലാണ് ഇപ്പോൾ ഞാൻ വെക്കുന്നത്. അതിങ്ങനെ ഇടയ്ക്ക് മറിഞ്ഞു വീഴും, വെയിറ്റ് താങ്ങാൻ പറ്റാതെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറയുക, വുഡൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വുഡൻ വാങ്ങിച്ചു ഓർഗനൈസർ. പിന്നെ അത് വെക്കുമ്പോൾ വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ട്രേ ആണ്, ഈ വീട്ടിലുള്ള ഒരു ട്രേ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ആ ഒരു ട്രേ. അപ്പോൾ സ്പൂണ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാനൊക്കെ സൗകര്യമാണല്ലോ. അങ്ങനെ ഒരു ട്രേയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രേ ഒന്നിച്ച് മാറ്റിയിട്ട് ഒന്നിച്ചും കൂടി നീക്കി വയ്ക്കാം. തുടയ്ക്കാനൊക്കെ വളരെ സൗകര്യമാണ് ഒന്നിൽ വെച്ച് കഴിഞ്ഞാൽ. അതല്ല ഓരോന്ന് വേറെ വേറെ വെക്കുമ്പോൾ നമ്മളത് ഓരോന്നും എടുത്ത് മാറ്റണം അല്ലേ. അപ്പോൾ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രേ ഒന്നിച്ച് അങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ എളുപ്പമാണ്, ക്ലീനിങ് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ ഞാൻ വാങ്ങിച്ച ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊരു ഓർഗനൈസറാണ് കേട്ടോ. ഈ ഓർഗനൈസർ എന്ന് പറഞ്ഞാൽ ചുവട്ടിൽ ഇങ്ങനെ ഒരു ട്രേ ഒക്കെ ഉണ്ട്. നമ്മൾ കിച്ചൺ സിങ്ക് ഉണ്ടല്ലോ, കിച്ചൺ സിങ്കിൻ്റെ അടുത്ത് നമുക്ക് വെക്കാവുന്ന ഒരു ഓർഗനൈസറാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പൗഡർ കോട്ടഡ് പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ട്. അത് എന്താ പറയുക, മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ. ചൈനയാണെങ്കിലും നല്ല സാധനമാണിത്. നല്ല കട്ടിയുള്ള സ്റ്റീലാണ്, നല്ല കനമുണ്ട്, വെയിറ്റ് ഉണ്ട്. പിന്നെ ഇതിന് ചുവട്ടിൽ ഇങ്ങനെ ഒരു ട്രേ ഒക്കെ ഉണ്ട് കണ്ടോ. ഇങ്ങനെ ഈ ട്രേ എടുത്തിട്ട് നമുക്ക് വെള്ളമൊക്കെ കളയാം. ഇതിനകത്ത് നമുക്ക് ലിക്വിഡ് ക്ലീനറിൻ്റെ ബോട്ടിൽ വെക്കാം. പിന്നെ ലിക്വിഡ് ക്ലീനർ നമ്മളിപ്പോൾ സ്ക്വയർ ടൈപ്പിലുള്ള ക്ലീനിങ് ഇതുണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ചിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
ഈ എന്താ പറയുക, ലിക്വിഡ് ക്ലീനർ ആക്കി വെക്കുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ അങ്ങനത്തെ. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹോളിൽ കൂടെ ചെറുതായിട്ടിങ്ങനെ വരും, കണ്ടില്ലേ, കുറച്ച് വരും. അപ്പോൾ ലിക്വിഡ് ക്ലീനർ ഇങ്ങനെ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിനകത്താക്കി വെച്ച് കഴിഞ്ഞാൽ ജോലിക്കാരൊക്കെ ആണെങ്കിൽ കണ്ടമാനം എടുത്ത് മറിക്കും അല്ലേ ഈ ലിക്വിഡ് ക്ലീനർ. അപ്പോൾ അതിനൊക്കെ വളരെ സഹായകരമാണ് ഈ ഒരു സാധനം. വളരെ എന്താ പറയുക, ഉപകാരമുള്ള സാധനമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു സ്പോഞ്ചും കൂടെ ഉണ്ടായിരുന്നു. ആ സ്പോഞ്ച് വലിയ ക്വാളിറ്റി ഇല്ല. അപ്പോൾ ഞാൻ ഒരു സ്ക്രബ് വെച്ചാൽ മതി, നമ്മൾ സ്ക്രബില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ക്രബ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് പാത്രം കഴുകാനൊക്കെ വളരെ സൗകര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വെക്കാം, കണ്ടോ, ഇങ്ങനെ വെക്കാം. ഇതിനകത്ത് കറക്റ്റാണ് ഇതിൻ്റെ സൈസ്, കണ്ടില്ലേ. അപ്പോൾ ഇത് വെക്കാം. പിന്നെ നമ്മൾ അടുക്കളയുടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന തുണിയൊക്കെ ഉണ്ടല്ലോ, തുണിയൊക്കെ ഇതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ ആറിയിടാം. ഒക്കെ അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ബ്രഷ് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ വയ്ക്കാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു സ്റ്റാൻഡാണ് ഇത്. ഇതൊരു ഓർഗനൈസറാണ്. ഇങ്ങനെയാണ് പഴയ എൻ്റെ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അവസ്ഥ. ഒരു എൽ ഷേപ്പിലുള്ള കൗണ്ടർ ടോപ്പാണ്, കണ്ടോ. ഇനി സ്റ്റൗവിൻ്റെ അടുത്തുള്ള ഓർഗനൈസേഴ്സ് ഞാൻ വാങ്ങിയിട്ടില്ല, ഓർഡർ ചെയ്തിട്ടുള്ളൂ. അത് വന്നിട്ടില്ല കേട്ടോ. അത് വന്നിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വർക്ക് ഏരിയ അറേഞ്ച് ചെയ്യുമ്പോൾ ഞാൻ അതും കൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡ് വാഷ് ഇതിനകത്ത് വയ്ക്കാം. പിന്നെ എന്താ പറയുക, ഇതൊക്കെ നമുക്കെടുത്ത് ദൂരെ കളയാം. ദൂരെ കളയണ്ട, പുറത്തേക്കൊക്കെ വേണമെങ്കിൽ വയ്ക്കാം. അപ്പോൾ ഇതിനെ ഞാൻ മാറ്റി. പിന്നെ ഞാൻ ഇതിനകത്ത് വെക്കുന്നത് നമ്മുടെ ഡിഷ് വാഷ്. നമുക്കിങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ വാഷ് ചെയ്യാമല്ലോ. ഇത് ഡൈല്യൂട്ടഡ് ആണ് കേട്ടോ, ഇത് നന്നായിട്ട് ഡൈല്യൂട്ടഡ് ആണ്. അപ്പോൾ സാധാരണ കഴുകാൻ ഞാനിങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വെക്കുക ചെയ്യാം. അപ്പോൾ കുറച്ചേ വരുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നനഞ്ഞ് വരും. അപ്പോൾ നമുക്ക് കഴുകാമല്ലോ. നല്ല ഉപകാരമുള്ളൊരു സാധനം കേട്ടോ, അതെല്ലാവരും വാങ്ങിക്കോ, ഗ്യാരണ്ടീഡാണ്. പിന്നെ നമ്മുടെ സ്ക്രബ് ഉണ്ടല്ലോ, അതുപോലെ ബ്രഷ്. ഈ ബ്രഷ് ഇവിടെ വയ്ക്കാം. ഇത് ബ്രഷ് എപ്പോഴെങ്കിലുമൊക്കെ യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഈ സ്ക്രബ് ഇത് പഴയതാണ് കേട്ടോ, ഇത് പഴയതാണ്, ഇതിൻ്റെ ആകൃതിയൊക്കെ പോയതാണ്. ഇതിവിടെ വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇങ്ങനെ ഓർഗനൈസ് ചെയ്താലും ഇതിനകത്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുടഞ്ഞ് കളഞ്ഞിട്ടേ ഇതിനകത്ത് വെക്കാവൂ കഴിയുന്നതും. അപ്പോൾ നമുക്ക് ക്ലീനിങ് എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ വയ്ക്കാം കേട്ടോ. പിന്നെ ഈ ട്രേ എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. ബ്രഷ് വെച്ചു, ഇത് വെച്ചു. ഇനി നമുക്ക് ഇത് ക്ലീൻ ചെയ്യാനുള്ള ക്ലോത്ത് ഇതിൻ്റെ മുകളിൽ വയ്ക്കാം. ഇതൊക്കെ തുടയ്ക്കാൻ, സ്റ്റൗവിൻ്റെ അടുത്ത് തുടയ്ക്കാൻ ഞാൻ ഇതുപോലെയുള്ള എന്താ പറയുക, റീയൂസബിൾ ടിഷ്യൂസാണ് കേട്ടോ. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പീസായിട്ട് മുറിച്ചെടുക്കാം. ഇത് റോളായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് ഞാൻ എടുത്ത് കളഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കോലം കണ്ടാൽ ഒരു വല്ലാത്ത പൈശാചികമായ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ ഓർഗനൈസറൊക്കെ വാങ്ങിയത്. വളരെ വൃത്തികേടായിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് വൃത്തിയാവുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കറ പോലെ വന്നു. അപ്പോൾ ഇത് മാറ്റിയതാണ്. അപ്പോൾ അത് മാറ്റി. അപ്പോൾ നമ്മുടെ ഓർഗനൈസിങ് നോക്കൂ എങ്ങനെയുണ്ട്, നല്ല വൃത്തിയില്ലേ കാണാൻ. ഇതാ കണ്ടോ, കാണുന്നില്ലേ, വൃത്തിയായിട്ട് നിൽക്കും. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഫ്ലവർ വേസും കൂടെ വേണമെങ്കിൽ വയ്ക്കുകയൊക്കെ ചെയ്യാം. ഈ മൂലയിൽ വേണമെങ്കിൽ നമുക്കൊരു ഫ്ലവർ വേസ് വേണമെങ്കിൽ വയ്ക്കാം, വേണ്ടെങ്കിൽ വെക്കണ്ട, അത്രയേ ഉള്ളൂ. ഇവിടെ ഞാൻ എൻ്റെ ഇതിൻ്റെ ഒരു ഫണൽ വെക്കുന്നുണ്ട്. കാരണം മിൽക്ക് കുക്കറിൽ വെള്ളം നിറയ്ക്കാനുള്ള ഒരു ഫണലാണ്. അത് മാത്രമേ ഞാൻ അവിടെ വെക്കുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ കാര്യമായി, കണ്ടോ. അപ്പോൾ നല്ല വൃത്തിയായില്ലേ, നല്ല ഭംഗിയായില്ലേ. ജനലൊക്കെ തുടയ്ക്കാൻ വൈകിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് തുടയ്ക്കുള്ളൂ. ഓക്കെ. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മൾ ഇങ്ങനെ ഓർഗനൈസ് ചെയ്തു. ഈ ഒരു ട്രേ എടുത്തു, ഫൈബറിൻ്റെ ട്രേ ആണ്. അതിൽ നമ്മുടെ കത്തിയുടെ സ്റ്റാൻഡ് വെച്ചു. പിന്നെ സ്പൂണുകളൊക്കെ ഇങ്ങനെ ചെറിയ സ്പൂൺ ഒന്നിൽ കണ്ടോ. പിന്നെ ഇതിൽ നീളമുള്ള കുറച്ച് വലിയ സ്പൂണുകളൊക്കെ ഒന്നിൽ, ഫോർക്ക്, പിന്നെ കയ്യിലൊക്കെ ഒന്നിൽ, അതുപോലെ ചട്ടുകൾ ഒക്കെ ഒന്ന് വേറൊന്നിൽ, അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തു. ഇപ്പോൾ വളരെ കമ്പാക്റ്റായിട്ട് നമുക്ക് നേരത്തെ അത്രയൊന്നും സ്ഥലം വേണ്ട, വളരെ സുഖമായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റി. ഇനി നമുക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റുന്നില്ല. ഇത് നല്ലൊരു ഓർഗനൈസറാണ്, കണ്ടില്ലേ, ഇത് നല്ലൊരു സ്റ്റീലിൻ്റെ ഓർഗനൈസറാണ്. അപ്പോൾ ഇത് ഞാൻ മാറ്റുന്നില്ല. ഇത് നല്ല സാധനം ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത് തന്നെയാണ് ഇവിടെ വെക്കുന്നത്. ഇവിടെ വെക്കാനുള്ള സ്ഥലമുണ്ട്, കണ്ടില്ലേ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
അപ്പം അത് ഞാൻ അതിനകത്ത് വെച്ചു, ഇതിങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റി ഈ ഒരു സ്പേസ്. കണ്ടില്ലേ? എല്ലാം ഇങ്ങനെ ഓർഗനൈസ് ചെയ്തു. ഇതൊക്കെ പോട്ടെ, ഇത്രയും കാലം നമ്മൾ സേവിച്ച ആൾക്കാരാണ്, പോവാണ്. ഇനി പഴയത് വരുമ്പോൾ പുതിയത് വരുമ്പോൾ പഴയത് നമ്മൾ കളയുമല്ലോ അല്ലേ. അപ്പോൾ ഈ വലിയ സ്പൂണൊന്നും ഇവിടെ വരില്ല കേട്ടോ, അതൊക്കെ നമ്മൾ ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഡെയിലി യൂസിനുള്ളത് മാത്രമേ പുറത്ത് വയ്ക്കുന്നുള്ളൂ. ഒരു ആർട്ട് പീസും കൂടെ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ ബോട്ടിൽ ആർട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓർഗനൈസേഷൻ. കണ്ടില്ലേ, ഒരു സ്കെയിലൊക്കെ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ എന്താ പറയുക, സിറിഞ്ച് വെച്ചിട്ടുണ്ട്. ചില ഈ ഉറുമ്പിൻ്റെ മരുന്നൊക്കെ ഇങ്ങനെ സ്പ്രേ അടിക്കാൻ വേണ്ടിയിട്ടാണ്, ദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് സ്പ്രേ അടിക്കാൻ വേണ്ടി ഒരു സിറിഞ്ച് വെച്ചിട്ടുണ്ട്, പേനയും. പിന്നെ ഒരു ബുക്കുണ്ട്, സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ എഴുതാനുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ പുറകിലൊക്കെ നിർത്താം. അപ്പോൾ ഇതാണ് ഈ ഒരു ഓർഗനൈസേഷൻ. കണ്ടില്ലേ, ഈ ഒരു സാധനം ഒരു 30 വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? ഇതൊരു നല്ല പെൻ ഹോൾഡറാണ്. ഇതൊരു കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? കണ്ണൊക്കെ ഉണ്ട്, നല്ലൊരു പെൻ ഹോൾഡറാണ്. ഇത് പൊട്ടിപ്പോയിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തതാണ് കേട്ടോ. വളരെ നല്ല ഭംഗിയുള്ള ഒരു പെൻ ഹോൾഡറാണ്. അപ്പോൾ അതും ഒരു ആർട്ട് പീസാണ്, ഇതും ഒരു ആർട്ട് പീസാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ നമുക്കൊരു ഭംഗി കൊണ്ടുവരാൻ പറ്റും, അതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്തു. അപ്പോൾ നമ്മുടെ കിച്ചൺ ഓർഗനൈസേഷൻ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീനായി. ഇപ്പോൾ ഇവിടെ വാഷ് ചെയ്യുന്ന സ്ഥലത്ത് ഒന്നുമില്ല, കണ്ടില്ലേ? ഈ ഒരു ഓർഗനൈസർ ഉള്ളതുകൊണ്ട് എല്ലാ സാധനവും അതിനകത്ത് പോയി. അപ്പോൾ ഇവിടെ അറ്റത്തെ ഫണൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് കയ്യിലുകൾ, സ്പൂണുകളൊക്കെ നമ്മളിങ്ങനെ വെച്ചു. അതൊരു ട്രേയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഗ്രൈൻഡറുണ്ട്, ഇഷ്ടംപോലെ സ്പേസായി ഇപ്പോൾ. പിന്നെ അതുപോലെ നമ്മുടെ കെറ്റിലുണ്ട്. പിന്നെ ഇവിടെ നമ്മളുടെ ട്രേ വെച്ചിട്ട് ഒരു ആർട്ട് പീസ് വെച്ചിട്ടുണ്ട്. 2 ആർട്ട് പീസ് ഉണ്ട് കേട്ടോ. ഇതും ഒരു ആർട്ട് പീസായിട്ട് എടുക്കാം, പെൻ ഹോൾഡറാണത്, എങ്കിലും ഒരു ആർട്ട് പീസായിട്ട് എടുക്കാം. ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റും കേട്ടോ. ഈ ബോട്ടിൽ ആർട്ടൊക്കെ ഒരു 2-3 ആഴ്ചയൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഴ്ച ഞാൻ പിന്നെ ഇത് മാറ്റിയിട്ട് വേറൊരു ബോട്ടിൽ ആർട്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെ സാധനങ്ങളിങ്ങനെ മാറി മാറി കാണണം, ഒരു ചേഞ്ച് വേണം. എപ്പോഴും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ എനിക്കിങ്ങനെ മടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ മാറ്റി വയ്ക്കും. അപ്പോൾ ഇവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ടാബ്ലറ്റൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിന് വേണ്ടി വെക്കുന്ന ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഓൾ ടുഗെദർ നമ്മളുടെ ഒരു കൗണ്ടർ ടോപ്പ്. അപ്പോൾ ക്ലീനായി. ഈ കണ്ടമാനം കൺജസ്റ്റഡ് ആയിരുന്നു, അതൊക്കെ പോയി ഇപ്പോൾ, കണ്ടില്ലേ? അപ്പോൾ ക്ലീനായി, ഇഷ്ടം പോലെ സ്പേസായി. ബോട്ടിലൊക്കെ നമുക്ക് ഈ നമ്മൾ അവിടെ നിന്ന് എടുത്ത ബോക്സ് ഉണ്ടല്ലോ, അത് ഞാനിവിടെ വെച്ചു. ഇവിടെ വെച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മൾ വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇതൊരു ഓർഗനൈസ്ഡ് ആയിട്ട് മാറി. കണ്ടോ, ഒരു ബോട്ടിലും കൂടെ വന്നാൽ അത് ഫുള്ളായി. കണ്ടില്ലെങ്കിൽ വയ്ക്കാം ഇങ്ങനെ. ഇത് ഞാനിങ്ങനെ അടുത്ത് ചെയ്തതാണ് കേട്ടോ, നന്നായിട്ട്